ഇന്നത്തെ അതിഥിയിലേക്ക് കടക്കാം തോന്നുന്നു. ശ്രീനി അദ്ദേഹം സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അതിനു മുൻപ് ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോകാം. നവാഗതനായ ഒമർ സംവിധാനം ചെയ്ത ഹാപ്പി വെഡിംഗ് വിജയകരമായി മൂന്നാം വാരത്തിലേക്ക്. പ്രേമം എന്ന സിനിമയിൽ ചെറുകഥാപാത്രങ്ങളായി എത്തി ശ്രദ്ധ നേടിയ താരങ്ങളാണ് ചിത്രത്തിൽ ഭൂരിഭാഗവും. പ്രേമത്തിൽ ജോജോ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിജു വിൽസനാണ് പ്രധാന വേഷത്തിൽ. ഷറഫുദ്ദീനും സോബിൻ സാഹിറും മികച്ച റോളുകളുമായി എത്തുന്നു. അനു സിത്താരയാണ് നായിക. നർമ്മത്തിനും പ്രണയത്തിനും സംഗീതത്തിനും പ്രാധാന്യമുള്ള ചിത്രത്തിലെ പാട്ടുകൾ എഴുതിയിരിക്കുന്നത് രാജീവ് അലുങ്കലും ഹരിനാരായണ. ഈ സമയത്ത് നടന്നില്ലെങ്കിൽ പിന്നെ 41-ാം വയസ്സിലാ കല്യാണ യോഗം. അത്ര ഒന്നും പോലെ രമേ. ശ്രീ രാജീവ് അലുങ്കലാണെന്ന് നമ്മളോടൊപ്പം പുലർവേളയിൽ അതിഥിയായി എത്തുന്ന സ്വാഗതം പുലർവേളയിലേക്ക്. നർമ്മത്തിന് കൂടി പ്രാധാന്യമുള്ള ഒരു ചിത്രം, അപ്പോൾ ആ ചിത്രത്തിലെ പാട്ടുകളും അതിന്റെ വരികളും അങ്ങനെ ആയിക്കൊള്ളണമെന്നുണ്ടോ? അങ്ങനെയാണോ? അതെ, അങ്ങനെയാണ്. പിന്നെ ഇതിന്റെ സംവിധായകൻ ഓമർ. ഞാൻ എഴുതിയ പാട്ടുകൾക്ക് ഈണനദിയിൽ നിന്ന് വിമൽ എന്ന് പറയുന്ന ഒരാൾ, വിമൽ നല്ല രീതിയിലാണത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒമറിൻ്റെ ഒരു പ്രത്യേകത, ഒമറിൻ്റെ സ്വപ്നമാണ് ഈ സിനിമ. ഒമർ ഒരുപാട് സാങ്കേതികമായ ഒത്തിരി ബുദ്ധിമുട്ടുകളും ഒരുപാട് വൈതരണികളും, അതായത് ഈ ചിത്രം റിലീസാകുന്നതിന് മുമ്പ് വരെ ഇത് ഇറങ്ങുമോ എന്ന് പോലും അങ്ങനെയായിരുന്നു. പക്ഷേ ഇത് 4-ാമത്തെ ആഴ്ചയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഒമറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നാടകീയതകളില്ലാത്ത രീതിയിൽ ഇതിന് സംവിധാനം ചെയ്യണം എന്നാണ്. സിനിമ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അല്പം നാടകീയതയും അല്പം വൈകാരികതയുടെ അംശം കൂടുതലും പശ്ചാത്തല സംഗീതത്തിൻ്റെ ഭംഗിയും ഇതെല്ലാം കൂടിയാണ് നമ്മൾ കണ്ട് പരിചരിച്ചത്. അപ്പോൾ നമ്മൾ കണ്ട് പരിചയപ്പെട്ട ഒരു ദൃശ്യ ബോധത്തിൽ നിന്നും മാറിയാണ് പുതിയ കാലത്തെ സിനിമകൾ സഞ്ചരിക്കുന്നത്. അതിൽ ഏറ്റവും വ്യത്യസ്തമായ ഒരു സിനിമ പ്രേമത്തിലെ നമ്മൾ കണ്ട കൊച്ചു മുഖങ്ങൾ, അവരുടെ സ്വപ്നം പോലെ തന്നെ അവർക്ക് വലിയൊരു കാലം ഉണ്ടായി എന്ന് ഉള്ളൊരു ബോധ്യമാണ്. ഈ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞ നർമ്മത്തിന് പ്രാധാന്യമുള്ള സിനിമ ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പാട്ടുകളാണ് എഴുതുന്നത് എന്നൊക്കെ. അപ്പോൾ ഈ എഴുതുമ്പോൾ ഈ വാക്കുകളൊക്കെ തിരഞ്ഞെടുക്കുന്നതിലൊരു ഇതുണ്ടാവുമല്ലോ? അല്ല, നമ്മൾ പരമ്പരാഗതമായ ഗാനരചനാ ശൈലിയെ മുറുകെ പിടിച്ചിട്ട് ആ ശൈലിയുമായിട്ട് ഇപ്പോൾ ഇണങ്ങുന്നില്ലല്ലോ എന്ന് വ്യാകുലപ്പെട്ടാൽ സമകാലികമായി നമുക്ക് സഞ്ചരിക്കാനാവില്ല. പുതിയ കാലം സാഹിത്യത്തോട് കൂടുതൽ അടുപ്പം ഇല്ലാത്തതാണ്. വൈകാരികമായി അത്ര സാഹിത്യത്തെ അനുഭവിക്കുവാൻ ഭാഗ്യം കിട്ടാത്തവർ കൂടിയാണ്. അപ്പോൾ മലയാളത്തിൻ്റെ ഡീപ്പായിട്ടുള്ള ചില വൈകാരിക ശബ്ദ സൗന്ദര്യങ്ങളൊന്നും ചിലപ്പോൾ പുതിയ പാട്ടുകളിൽ ഉണ്ടാവണമെന്നില്ല. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ശ്രീ രാജീവ് അലുങ്കലൊക്കെ ഒരു ഒരു കാലഘട്ടത്തിനൊപ്പം വന്നവരാണ്, പഴയ തലമുറയ്ക്കൊപ്പവും വർക്ക് ചെയ്ത് വന്നവരാണ്. അപ്പോൾ ഈ പുതിയ ജനറേഷൻ്റെ താല്പര്യങ്ങളെ അത് സംരക്ഷിച്ചുകൊണ്ടുള്ള പാട്ടെഴുത്ത് എന്ന് പറയുന്നത് എത്ര വെല്ലുവിളിയാണ്! താല്പര്യങ്ങളോട് 100% യോജിക്കാനൊന്നും എന്നെ കൊണ്ടാവില്ല, പക്ഷേ വിയോജിക്കാനും ആവില്ല എന്നുള്ള ഒരു ഗതികേടുണ്ടല്ലോ. കാലം പുതിയതാണ്. അവരനുഭവിച്ച പ്രണയവും അവരനുഭവിച്ച വേദനയും അതിനൊക്കെ വ്യത്യസ്തതയുണ്ട് നമ്മളനുഭവിച്ചതിനേക്കാൾ. അവർ സഞ്ചരിക്കുന്ന ജീവിതത്തിൻ്റെ വഴികളും വ്യത്യസ്തമാണ്. ആ വഴികളിലൂടെ പുതിയ സിനിമ കടന്നു പോകുമ്പോൾ നമ്മൾ അവരോടൊപ്പം സഞ്ചരിച്ചില്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാം. ഈ പാട്ടെന്ന രീതി നമുക്കറിയാം, 70-കളിലും 80-കളിലും ഒക്കെ പാട്ടുകൾ നമ്മുടെ മനസ്സിൽ തറഞ്ഞു നിൽക്കുന്നതിൻ്റെ വരികൾ കൊണ്ട് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഈ പുതിയ ജനറേഷനിൽ ഈ പറയുന്ന തരത്തിലുള്ള അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വരികളാകുമ്പോൾ എത്ര കാലമാണ് അതിൻ്റെ നിലനിൽപ്പ്? അതിന് വലിയ ഒരു ആയുസ് ഉണ്ടാവുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. കാര്യം വരികളൊന്നും കേൾക്കുന്നില്ല പല സിനിമകളുടെയും. വരി വളരെ താഴെയും ഇൻസ്ട്രുമെൻ്റ് വളരെ ഇതിലും എല്ലാം ഹസ്കി മൂഡിൽ, എല്ലാവരോടും ഹസ്കി മൂഡിലല്ലോ നമ്മൾ സംസാരിക്കുന്നത്. കാമുകിയോട് ഏതോ ഒരു നിമിഷത്തിൽ ഹസ്കി മൂഡിൽ സംസാരിക്കുന്നത് അമ്മയോടും സംസാരിക്കുന്ന അവസ്ഥയിലാണ് പാട്ട്. അമ്മയോടങ്ങനെ ഹസ്കി മൂഡിൽ സംസാരിക്കേണ്ട കാര്യമില്ല എന്ന യുക്തിബോധം പുതിയ തലമുറയിൽ ചിലർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് 100 ദിവസം ഓടിയ സിനിമയിലെ പാട്ടുകൾ നമ്മൾ ഏറ്റുപാടാത്തത്. ഇപ്പോൾ നേരത്തെയൊക്കെയാണ് ചില സിനിമകളൊക്കെ നമ്മൾ പാട്ടുകൾ കൊണ്ട് ഓർത്തിരിക്കുന്ന സിനിമകളാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് ബോക്സ് ഓഫീസിലൊക്കെ ഹിറ്റായത് പാട്ടുകൾ കൊണ്ട് ഹിറ്റായ സിനിമകളാണെന്ന്. പക്ഷെ അങ്ങനെ അത്രയ്ക്കൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ വരുന്ന സിനിമകളിലൊന്നും അങ്ങനെ ഒരു ഇപ്പോഴെന്ന് പറയുമ്പോൾ 2-2.5 വർഷത്തെ ഒരു പ്രശ്നമാണിത്. അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്നവരുടെ അഭിരുചിയും സങ്കല്പങ്ങൾക്കും അനുസരിച്ചേ സിനിമ പാട്ട് പുറത്തു വരൂ. എഴുതിയാൽ ഒരു മോശം വരി എഴുതിയിട്ടിന്ന എന്ന് പറയാനൊക്കില്ലല്ലോ. നല്ല വരിയായതുകൊണ്ട് തന്നെയാണ് സ്വീകരിക്കപ്പെടുന്നത്. പക്ഷേ അതിനെ കൈകാര്യം ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ വരി ആർക്കും കേൾക്കാനാവുന്നില്ല. ഗാനമേളക്കാർ പാടുമ്പോഴാണ് ഇതാണോ വരി എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഈ കേൾക്കുന്നവരുടെ താല്പര്യത്തെ കുറിച്ച് ചിന്തിക്കാറുണ്ടോ? നമുക്ക് കേൾക്കുന്നവർ നിസ്സഹായരാണല്ലോ. അതെ, അവർ പുറത്തിരുന്നിട്ട് വലിയ പുഷ്കലമായൊരു കാലം. ഈ വയലാർ സാറിൻ്റെയും ഫാസ്കർമാഷിൻ്റെയും ഒന്നും കാലം മാത്രമല്ല പുഷ്കലം. അല്പം മുമ്പ് ഇറങ്ങിയ ഗിരീഷ് പുതുഞ്ചേരിയുടെ പാട്ടുകളും ഞങ്ങൾ എഴുതിയ ഇപ്പോൾ ഇതായിട്ട് പറയുമല്ലോ, നിലാവേ നിലാവേ എന്നോ പിന്നെ മല്ലു സിംഗിലെ പാട്ടെന്നോ വെട്ടത്തിലെ പാട്ടുകളൊക്കെ എല്ലാവരും ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഓർക്കുന്നില്ലെങ്കിൽ ഹരിഹരൻ പിള്ളയിലെ പാട്ട്, അതെ അതെ, 14 വർഷത്തിന് ശേഷമാണ് ഹരിഹരൻ പിള്ളയിലെ ഒരു പാട്ടിനെ ഓർക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓർക്കുന്നത് വരിയെ മുമ്പേ നടത്താനുള്ള വരിയാണ് എപ്പോഴും. ഇപ്പോൾ സാഹിത്യത്തെ മുമ്പേ നടത്തിയിട്ട് ഇൻസ്ട്രുമെൻ്റ് അനുഗമിക്കാനുള്ള ഒരു ഔചിത്യ ബോധം അത് ഉള്ളവർക്കാണ് വേണ്ടത്. നമ്മൾ തർക്കിച്ച് ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ഈ നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ മ്യൂസിക് ചെയ്തതിന് ശേഷം ഈണമൊരുക്കിയതിന് ശേഷം വരികൾ എഴുതുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ വരികൾ എഴുതിയതിന് ശേഷം അതിനനുസരിച്ചുള്ള ഈണം ഇടുന്ന രീതിയുണ്ട്. ഇതിലേതാണ് കൂടുതൽ നല്ലത്? എനിക്ക് ഞാനിപ്പോൾ ഞാനിപ്പോൾ 103 സിനിമ എൻ്റെ റിലീസായിട്ടുണ്ട് ഇപ്പോൾ 14 വർഷം കൊണ്ട്. ഒരു സിനിമ ഒഴിച്ച് ഭാര്യ 1 മക്കൾ 3 എന്ന ഒരു സിനിമയിൽ ഇനിയും കൊതിയോടെ കാത്തിരിക്കാവുന്ന യേശുദാസ് പാടിയൊരു പാട്ടുണ്ട്, അതൊഴിച്ച് എല്ലാം ഞാൻ ട്യൂണിനൊപ്പിച്ചാണ് എഴുതിയത്. അത് എനിക്കതുകൊണ്ട് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടല്ല സിനിമാ പാട്ടിൻ്റെ അപജയത്തിന് കാരണം. ചെമ്മീനിൽ ആരാധനായ വയലാർ ഈ ട്യൂണിനൊപ്പിച്ചാണ് പാട്ട് എഴുതിയത്. അപ്പോൾ പാട്ട് നന്നായിട്ടുണ്ടെങ്കിൽ ആ ടൈപ്പ് ഓഫ് എൻജിനീയറിങ് വയലാറിന് വശം മതമായിരുന്നു അല്ലേ. അപ്പോൾ ആ എൻജിനീയറിങ് പഠിക്കാതെ പാട്ടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നവാഗത സംവിധായകരും ഇനി വരുന്ന പുതുതലമുറയൊക്കെ ഈ പാട്ടിന്റെ ഒരു സുവർണകാലത്തേക്കുള്ള തിരിച്ചുപോക്കിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമയം വരുമെന്ന് ശ്രീ രാജീവ് അലങ്കൽ പ്രതീക്ഷിക്കുന്നുണ്ട്? ഞാൻ പ്രതീക്ഷിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നു. കാര്യം അവരുടെ കയ്യിലാണ്. ഈ പാട്ടുകൾ ഇങ്ങനെ വളരെ വികൃതമായിട്ടാണ് നമ്മുടെ മലയാള സിനിമയിൽ ഉള്ളത് എന്ന് എന്തുകൊണ്ടാണ് അവർ ഓർക്കാത്തതെന്ന് എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. ഇതാണോ മലയാളത്തിൻ്റെ പാട്ടിൻ്റെ സൗന്ദര്യത്തിൻ്റെ ശാഖ എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ ആരുമില്ല, ചർച്ച ചെയ്യാൻ ആരുമില്ല, ആരും ചർച്ച ചെയ്യുന്നില്ല ഇത്തരം കാര്യങ്ങളൊന്നും. കാര്യം 2.5 വർഷത്തിനിടയ്ക്ക് ഗാനമേളക്കാർ സാധാരണ ജനങ്ങൾക്ക് മുമ്പിൽ പാടുന്നതൊക്കെ സമകാലിക സിനിമാ ഗാനങ്ങളല്ലല്ലോ എന്ന് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. അതായത് താങ്കളുടെ പുതിയ സിനിമയിലെ പാട്ടുകൾ നല്ല ഹിറ്റാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും മലയാള സിനിമയ്ക്ക് ഒട്ടേറെ നല്ല പാട്ടുകൾ താങ്കളിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും.